ഡെലിവറിക്ക് ശേഷം സ്ത്രീകളിൽ കാണുന്ന കോമൺ പ്രശ്നമാണ് ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും അറിയാതെ യൂറിൻ പാസ് ചെയ്യാം, ചെറിയ രീതിക്കുള്ള യൂട്രസിന്റെ താഴ്ച, മൂത്രസഞ്ചിയുടെ താഴ്ച ഉണ്ടാവുക. ഇങ്ങനത്തെ പേഷ്യൻസ് ഏർലി സ്റ്റേജസിലും സ്ത്രീകളിൽ ആഫ്റ്റർ ഡെലിവറി ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാതെ ഇരിക്കാനും നമ്മൾ പറയുന്ന ഒരു എക്സസൈസ് ആണ് കിഗിൾസ് എക്സസൈസ്. എങ്ങനെയാണ് ഈ കിഗിൾസ് എക്സസൈസ് ചെയ്യുന്നത്? ഇനീഷ്യൽ സ്റ്റേജസ് പേഷ്യൻസിന് കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാനായിട്ട് നമ്മൾ പറയുന്നത്, പേഷ്യൻസിന് കിടക്കാൻ പറയും മുട്ടുയർത്തി വെച്ചിട്ട്, മുട്ടുകൾ അകഴ്ത്തിയിട്ട് നടുക്കൊരു പില്ലോ വെക്കുക, പില്ലോ അടുപ്പിക്കാൻ ശ്രമിക്കുക. അടുപ്പിക്കുമ്പോൾ 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക. ബ്രീതിങ് നോർമൽ ആയിട്ട് ചെയ്യണം. 10 സെക്കൻഡ്സ് പിന്നെ റിലാക്സ് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോൾ 10 ടൈംസ് ചെയ്യണം ആൻഡ് 3 ടൈംസ് എ ഡേ ചെയ്യുന്നതാണ് നല്ലത്. കുറച്ചും കൂടെ കഴിയുമ്പം നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഈ ഒരു മാനുവർ ചെയ്യാൻ പറ്റും. ഈ പെൽവിക് ഫ്ലോർ എക്സസൈസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് പെൽവിക് ഫ്ലോറിന് ചുറ്റിലുള്ള മസിൽസിനെ കൺട്രാക്ട് ചെയ്യുന്നതാണ്. സോ യൂറിൻ ആൻഡ് മോഷൻ പോവാതിരിക്കാൻ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് മാനുവറാ ചെയ്യുന്നത്, അതാണ് കൺട്രാക്ഷനോട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അത് റിലീസ് ചെയ്യുക. ഇത് നമുക്ക് കുറച്ചും കൂടെ കഴിയുമ്പോൾ നിൽക്കുമ്പോഴും ചെയ്യാൻ പറ്റും. ഇതിന് പകരം ഇപ്പോൾ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ഇലക്ട്രോ മാഗ്നറ്റിക് ചെയർസ് അവൈലബിൾ ആണ്. ഇങ്ങനെ ചെയർസ് നമ്മൾ ഇരുത്തുന്നത് ഒരു 30 മിനിറ്റ്സ് ആണ് ഒരു സെഷനിൽ ഇരുത്തുന്നത്. ഇങ്ങനെ പേഷ്യൻസ് ഇരിക്കുമ്പോൾ ഉണ്ടാവുന്ന പെൽവിക് ഫ്ലോർ മസിൽ കൺട്രാക്ഷൻസ് 10,000 കിഗിൾസ് എക്സസൈസിന് തുല്യമാണ്. So you can make use of these chairs also to strengthen pelvic floor muscles.